ട്രെയിൻ വരുന്നു, ട്രെയിൻ ഓടിക്കോ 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 ഓടിക്കോ, ട്രെയിൻ ട്രെയിൻ ഓടിക്കോ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇറ്റ്സ് മീ യുവർ റോണിഷ്. നമ്മളിന്ന് പോകുന്നത് തെന്മലയിലേക്കാണ്. തെന്മല നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മുടെ കൂടെ ഒരു 3 സുഹൃത്തുക്കളൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സുഹൃത്തുക്കളെ വിളിച്ച്, അപ്പോൾ അവരുടെ വീട്ടിലോട്ട് നമ്മൾ നേരെ അവരുടെ വീട്ടിൽ പോകണം. അപ്പോൾ അവരെയും വിളിച്ച് നമ്മൾ നേരെ തെന്മലയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോകാം. ഓക്കെ. വെള്ളമൊക്കെ കുടിച്ചു, പഴമൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അതാണ് തെന്മലയിലോട്ട് പോവുകയാണ്. ബാക്കിലുള്ളവരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ, അത് കഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് തെന്മല ചെന്നിട്ട് ബാക്കി കാണാം. ഇതെന്താണ് കുളത്തൂപ്പുഴ ക്ഷേത്രം, ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം. ഇത് കുളത്തൂപ്പുഴ ക്ഷേത്രമാണ്. ഒരു ചെറിയ പാലമാണ്. റൂട്ടിലൊക്കെ പോയില്ലെങ്കിൽ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ നമ്മൾ റിവേഴ്സ് എടുക്കിയിട്ട് ഇവിടെ കുളത്തൂപ്പുഴ പുഴയിലേക്ക് പോവുകയാണ്. ആ പുഴയിൽ മീനിനുള്ള ഫുഡ് കൊടുക്കാം. നമുക്ക് അത് മീനൂട്ടം നമുക്കൊന്ന് കാണാം. നമ്മൾ അരുവിക്കരയിൽ നിന്ന് മീനിന് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ നേരെ തെന്മലയാണ്. ഇപ്പോൾ സമയം 11:30 അങ്ങനെ നമ്മൾ തെന്മല എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് തെന്മലയിലോട്ട് കയറി പോകുന്ന എൻട്രൻസ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമുക്ക് കാഴ്ചകൾ കാണേണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. നമുക്കതൊക്കെ കാണാം. അവിടെ ആയിട്ട് കാണുന്നതാണ് ഡാമാണ്, തെന്മല ഡാമാണ് കാണുന്നത്. ഡാമിന് വെള്ളമൊക്കെ ചാടിക്കൊണ്ടിരിക്കും. ഡാം തുറന്നിട്ടേക്കാണ്, മഴയായിട്ടായിരിക്കാം. തെന്മല എക്കോ ടൂറിസം ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പാലരുവി, റോസ്മലയൊക്കെ പോകുന്ന റൂട്ട് അതാണ്. ഇവിടെ അൺലിമിറ്റഡ് ബിരിയാണി കൊടുക്കുന്നുണ്ട്. അത് കേട്ട സന്തോഷത്തിൽ നിൽക്കുകയാണ് സുനിലണ്ണനും വൈശാഖ്. പിന്നെ ഒരുത്തൻ നേരെ പോകാൻ നിൽക്കുകയാണ്. ഇത് കണ്ട സന്തോഷത്തിൽ ചാടി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ റോസ്മലയിലേക്ക് പോകുന്ന വഴിയിലാണ് നിൽക്കുന്നത്. ഇതുവഴിയാണ് റോസ്മലയിലോട്ട് കയറി പോകുന്ന എൻട്രൻസ്. ഈ റോഡിൽ കയറി പോയി കഴിഞ്ഞാൽ റോസ്മലയാണ്. ഇവിടെ നല്ല ശുദ്ധമായ തടാകമുണ്ട്, നല്ലൊരു ചെറിയൊരു അരുവിയുണ്ട്. ഒരു പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്, ഒരു ചെറിയൊരു പാലമുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് കയറി വരാറുള്ളത്. അവിടെ ജീപ്പ് അവൈലബിൾ ആണ്. നമുക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ജീപ്പ് കൊണ്ടുപോകും. നമ്മൾ ജീപ്പ് വിളിച്ച് പോവുകയാണെങ്കിൽ 700 രൂപയാണ് ഒരു ചാർജ് പറയുന്നത്. ഇവിടെ നിന്ന് അവിടം വരെ പോകുന്നത് നമ്മൾ ജീപ്പ് വിളിച്ച് പോവുകയാണെങ്കിൽ 700 രൂപ. അതല്ലെങ്കിൽ ജീപ്പ് സർവീസിനുള്ള പൈസ കൊടുത്താൽ മതി. ഇവിടെ KSRTC സർവീസ് നേരത്തെ നടന്നുകൊണ്ടിരുന്ന റോഡാണ്. ഇപ്പോൾ അവിടെ റൂട്ടാണ്, KSRTC റൂട്ട് ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പം അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് KSRTC സർവീസ് നിർത്തി വെച്ചേക്കാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആയിട്ട് 18 കിലോമീറ്ററാണ് ദൂരം മൊത്തത്തിൽ. ഈ റോസ്മലയിലേക്ക് ഇവിടെ നിന്ന് പോയി അവിടെ നിന്ന് തിരിച്ച് വരുന്നതിന് മൊത്തം 18 കിലോമീറ്റർ. നമ്മൾ ഇവിടെ നിന്ന് റോസ്മലയുടെ മുന്നിൽ നിന്നും പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്തോട്ടാണ്. കറക്റ്റ് നമ്മളുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ഈ തെന്മല വരാറുണ്ട്. എല്ലാവരും ഈ തെന്മല എക്കോ ടൂറിസം എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എല്ലാവരും വരുന്നൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ തെന്മലയിൽ ആരും അങ്ങനെ അധികം വരാത്തൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ വന്ന് അത് നിങ്ങളോട് ഷെയർ ചെയ്യാന്നുള്ള ഒരു കാരണത്തിലാണ് നമ്മളിന്ന് വന്നത്.
നമ്മൾ തെന്മലയിൽ നിന്നും പാലരുവിലേക്ക് പോകുന്ന വഴിക്ക് പാറ തുരന്നിട്ടുണ്ടാക്കിയ ഒരു ടണലുണ്ട്. റെയിൽവേ പോകുന്ന ഒരു പാറ തുരന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് അത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറി പോകണം. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് വഴിയാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ളത്. അപ്പോൾ നമുക്ക് പെർമിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി നോക്കാം. വളരെ ചെറിയ സ്റ്റെപ്പുകളാണ് ഇതിൻ്റെ മുകളിലോട്ടുള്ളത്. ഇതാണ് ആ ടണൽ. ഒരൊറ്റ ട്രാക്ക് മാത്രമേ ഉള്ള ടണലാണ്. ഇതാണ് ടണൽ. അവിടെ ഒരു പാറ തുരന്നൊരു ടണലുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് ഒരു ടണൽ. പാറ തുരന്നാണ് ഈ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് കണ്ട. ഇതിൽ തന്നെ നമുക്ക് ഈ ക്യാമറയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ ടണലിൻ്റെ അകത്താണ്. ട്രെയിൻ വരുന്നു. ട്രെയിൻ ഓടിക്കോ. ട്രെയിൻ ഓടിക്കോ. നമ്മൾ ഓടി ഭ്രാന്തെടുത്താണ് നിൽക്കുന്നത്. നമ്മൾ ആ ഗുഹയ്ക്കകത്ത് കയറി പോയ സമയത്ത് ട്രെയിൻ കയറി വന്ന് ഒരു മുഴക്കം. അപ്പൊ ആരും ഇതുപോലെ ഇതിനകത്ത് കയറരുത്. ഇതിനകത്ത് പെർമിഷൻ ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. നമ്മൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ ഇപ്പൊ ജീവൻ പോയേനെ. അല്ല, എല്ലാവരും ഒന്ന് സൂക്ഷിച്ചാൽ കണ്ടിരിക്കണം. അടിപൊളിയാണ് കേട്ടോ. ഇതാണ് കഴിവ് തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ്റെ എഞ്ചിനീയർമാരുടെ കഴിവ് തന്നെ പറയാം. കാര്യം അത്രയും പാറകളൊക്കെ പൊട്ടിച്ച് അതിനകത്തൂടെ ഒരു ടണലുണ്ടാക്കി അതുകൊണ്ട് ട്രെയിൻ പോകണം. പക്ഷേ ഇതിപ്പോഴും അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. നമ്മളെ ടീം അവിടെ വെയിറ്റ് ചെയ്യണം. അവർക്ക് പേടിയാണ്ടവർ വന്നില്ല. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാം. എന്നിട്ട് നമുക്ക് ഇതുവഴിയാണ് പോകാനുള്ള. നമ്മൾ പോകേണ്ട വഴി അതാണ്. ഇതുവഴി ആൾക്കാരൊക്കെ പോണ വഴിയാണെന്നാണ് തോന്നുന്നത്. അല്ലേ, കറക്റ്റ് നമുക്ക് പോകാനുള്ള വഴിയൊക്കെ തെളിഞ്ഞ് കിടപ്പുണ്ട്. അല്ല പോകുന്നത് ഇതുവഴി കുറച്ച് സൂക്ഷിച്ച് പോകണമെന്നേ ഉള്ളൂ. നമ്മൾ വന്ന വഴി അതാണ്. വന്ന വഴി നമ്മൾ മറക്കരുത്. ക്യാമറ കുടുങ്ങി. കാട്ടുവള്ളിയൊക്കെ ഉണ്ട്, സൂക്ഷിക്കണം. നല്ല വെള്ളം കുത്തി ഒഴുകുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം. നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് സൗണ്ട് കേൾക്കാൻ സാധിക്കും. ആ ഭാഗത്താണ് വെള്ളച്ചാട്ടവും അരുവിയൊക്കെ വരുന്നത്.
തെറ്റലാണ് തെറ്റലാണ്. അവിടെ പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അവിടെ എത്തോ ഇല്ലേന്ന് അറിയില്ല. കുറച്ച് റിസ്ക്കാണ് ഇവിടെ നിന്ന് അങ്ങ് പോകുന്നത്. ഇവിടെ വരുന്നത് അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നാൽ പൊളിയാണ്. അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഈ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ മൊബൈൽ ക്യാമറയിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അതാണ് വെള്ളച്ചാട്ടം. ഈ വെള്ളമാണ് ഇങ്ങനെ ഇതുവഴി ഒഴുകി നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്ത് അവിടെ എത്തുന്നത്. ബ്ലൂടൂത്ത് പോയി കിട്ടി. അങ്ങനെ നമ്മള് അവിടെ നിന്ന് ആ കാണുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പോകാനുണ്ട്. അടിപൊളിയല്ലേ? സൂപ്പർ. പാലരുവിയിൽ വരുന്നവർക്ക് ഇതൊന്നും കിട്ടൂല. ഇത് വെള്ളപ്പൊക്ക സമയത്ത് വന്ന് അടിഞ്ഞതാണെന്ന് തോന്നുന്നല്ലേ? ഇത് ഇത് ഫ്ലഡ് വന്ന സമയത്ത് നല്ല ഹൈറ്റിൽ വെള്ളം പോയ സമയത്തുണ്ടായ വേസ്റ്റുകളാണ് ഈ കാണുന്നത്. ഫാമിലിക്ക് പറ്റിയ അതേണ്ട ഷൂ വേണ്ട. അപ്പോൾ ഫാമിലിക്ക് പറ്റിയ ഒരു സ്ഥലമാണെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യൂല. പക്ഷേ ബാച്ചിലേഴ്സിനും പിന്നെ അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്ന ഫാമിലിക്കും പറ്റിയ ഒരു കിടുക്കാച്ചി സ്ഥലമാണെന്ന് പറയാം. നല്ല വെള്ളച്ചാട്ടം എല്ലാം ഉള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. വളരെ കഷ്ടപ്പെട്ടുള്ള പോക്കാണ് സുഹൃത്തുക്കളെ. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ പോകാനുള്ള ഒരു പരിപാടിയാണ് നോക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. തിരിച്ചു വന്നാൽ നമുക്ക് വീണ്ടും കാണാം അടുത്ത വ്ളോഗിൽ. അവിടെ നിന്നാണ് നമ്മൾ തിരിച്ചു പോവേണ്ടത്. നമുക്ക് പോകാനുള്ള വഴി അതാണ്. നമ്മൾ അവിടെ അങ്ങറ്റം വരെ പോകണം. ഇത് ഈ പുഴ, ഈ കല്ലുള്ള ഈ പുഴ കടന്നു വേണം നമ്മൾ അങ്ങ് പോകാനുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കൺ കൂടെ ഒന്ന് അടിക്കുക.